ഡിയർ ഫ്രണ്ട്സ് വെൽക്കം ടു ദി നേഴ്സിംഗ് യൂട്യൂബ് ചാനൽ നിങ്ങൾ വളരെ നാളായിട്ട് നമ്മൾ കാത്തിരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി വന്നു നിംഹാൻസ് നേഴ്സിംഗ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കമ്പ്യൂട്ടർ സ്ക്രീനിൽ പോയിട്ട് നോക്കാം ഈ നിംഹാൻസിന്റെ എക്സാമിന് വേണ്ടി നമ്മൾ പഠിക്കുമ്പോൾ കൂടുതലും സൈക്യാട്രി വിഭാഗത്തിൽ നിന്നും അതുപോലെ തന്നെ ന്യൂറോളജി ന്യൂറോ സർജറി വിഭാഗത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ട് വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക അതുപോലെ തന്നെ മാക്സിമം ഇപ്പോൾ തന്നെ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെന്റൽ ഹെൽത്ത് ആൻഡ് ന്യൂറോ സയൻസ് നിംഹാൻസ് ഇൻവൈറ്റഡ് ആപ്ലിക്കേഷൻ ഫോർ ദ നേഴ്സിംഗ് ഓഫീസർ ഗ്രൂപ്പ് ബി പോസ്റ്റിലാണ് നേഴ്സിംഗ് ഓഫീസർ വരുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാം നേഴ്സിംഗ് ഓഫീസർ 266 പോസ്റ്റ് ആണുള്ളത് SC 63 ST 30 OBC 66 EWS എക്കണോമിക്കലി വീക്കർ സെക്ഷൻ കാൻഡിഡേറ്റ്സ് 25 അതുപോലെ അൺറിസർവ്ഡ് 82 ഇത്രയും വേക്കൻസി ഉണ്ട് ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് തന്നെ പറയാം ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കാതെ പഠിക്കുക ഇത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് ഓൺലൈനായിട്ട് ചെയ്തിട്ട് ആ പേയ്മെന്റ് റെസീപ്റ്റ് എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ബൈ പോസ്റ്റ് അയക്കുകയാണ് വേണ്ടത് അപ്പൊ ഗ്രൂപ്പ് എ പോസ്റ്റ് നമ്മൾ ഗ്രൂപ്പ് ബി ആണ് ഗ്രൂപ്പ് ബിയിൽ വരുന്നത് 1180 രൂപയും SC ST കാൻഡിഡേറ്റിന് 885 രൂപയാണ് വരുന്നത് അപ്പൊ മനസ്സിലാക്കുക ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണ് പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന്റെ സാലറി ഉണ്ട് നല്ല സാലറി സ്കെയിൽ തന്നെയാണ് നമുക്ക് എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പോവാം ഗ്രൂപ്പ് ബിയിലാണ് നമ്മൾ വരുന്നത് ഗ്രൂപ്പ് എയിൽ ഇവിടെ PhD ബേസിക് ആൻഡ് മെഡിക്കൽ സയൻസ് വരുന്ന മാത്രമേ വരുന്നുള്ളൂ ഗ്രൂപ്പ് ബിയിലാണ് ജൂനിയർ സയന്റിഫിക് ഓഫീസറും അതുപോലെ നേഴ്സിംഗ് ഓഫീസറും ഒക്കെ വരുന്നത് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കി കാണാം ഗ്രൂപ്പ് ഈ സീനിയർ സയന്റിഫിക് ഓഫീസർ MBBS MD അതേ സാലറി സ്കെയിൽ സെയിം സാലറി സ്കെയിലാണ് നേഴ്സിംഗ് ഓഫീസറിനും കൊടുത്തിട്ടുള്ളത് അതുകൊണ്ടാണ് ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് BSc നേഴ്സിംഗ് അല്ലെങ്കിൽ പോസ്റ്റ് BSc നേഴ്സിംഗ് നിങ്ങൾ കഴിഞ്ഞിരിക്കണം രജിസ്റ്റേർഡ് നേഴ്സ് ആൻഡ് മിഡ്വൈഫ് നമ്മൾ ഏത് സ്റ്റേറ്റിൽ പഠിച്ചോ ആ സ്റ്റേറ്റിലെ നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ മതി അതുപോലെ INC അപ്രൂവ്ഡ് കോളേജിലായിരിക്കണം നിങ്ങൾ പഠിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ 2 ഇയർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണം കോഴ്സ് കഴിഞ്ഞിട്ട് 2 ഇയർ എക്സ്പീരിയൻസ് വിത്ത് മിനിമം 50-bedded ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് വേണം അവിടെ ചോദിച്ചിട്ടുണ്ട് ഏജ് ലിമിറ്റ് 35 വയസ്സാണ് പേ ലെവൽ നമ്മുടെ എയിംസിലൊക്കെ ഉള്ള അതേ ലെവലാണ് 44,900 to 1,42,400 അപ്പൊ ഇനിഷ്യൽ പേ സ്കെയിലാണ് 44,900 പ്ലസ് HRA TA ഒക്കെ വരും അപ്പൊ അത് എല്ലാം കൂടെ കൂട്ടി നല്ലൊരു സാലറി നമുക്ക് പ്രതീക്ഷിക്കാം സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെയും വേക്കൻസി ഉണ്ട് അതുപോലെ സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് ഇതൊക്കെ ഓരോ വേക്കൻസി ഉള്ളൂ നേഴ്സസിന്റെ 266 വേക്കൻസിയാണ് അപ്പൊ നമ്മൾ ഇത് അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് നമ്മുടെ നിംഹാൻസ് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം ഞാൻ ഇതിന്റെ PDF ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറയാം ലാസ്റ്റ് ഡേറ്റ് നമുക്ക് പറയുന്നത് 28/6/2021 ബിഫോർ 4:30 PM 4.5 മണിക്ക് മുന്നേ ആയിട്ട് അത്രയൊന്നും കാത്തു നിൽക്കേണ്ട അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ യു ഷുഡ് സെൻഡ് ദിസ് നമ്പർ ഓഫ് വേക്കൻസിയിൽ കൂടാനുള്ള സാധ്യതയുണ്ട് ചിലപ്പോൾ കാറ്റഗറി വൈസ് വേക്കൻസീസ് മേ വേരി ഓർ ലൈക്ലി ടു ചേഞ്ച് ഇറ്റ് ക്യാൻ ചേഞ്ച് അപ്പൊ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ഫോം ഈസ് ഓൺ ബിഫോർ 28/6/2021 അത് മനസ്സിലാക്കുക പിന്നെ നിങ്ങൾ എങ്ങനെയാണ് പേയ്മെന്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അതിനുവേണ്ടി നിങ്ങൾ nimhans.ac.in എന്നുള്ള വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ SBI കളക്ട് എന്നുള്ളൊരു ഓപ്ഷൻ വരും അവിടെ ആ SBI കളക്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ആപ്ലിക്കേഷൻ പേയ്മെന്റ് ചെയ്യാവുന്നതാണ് അപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാം അത് എങ്ങനെയാണ് ചെയ്യുന്നത് ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഫോം എങ്ങനെ ഫില്ല് ചെയ്യാൻ നോക്കാം ഇവിടെ നിങ്ങൾ നിങ്ങളുടെ റീസെന്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് വിത്ത് ഡ്യൂലി സൈൻഡ് ബൈ ദ കാൻഡിഡേറ്റ് നിങ്ങൾ സൈൻ ചെയ്താൽ മതി ഈ ഒരു ഫോട്ടോ ഒട്ടിച്ചതിന് ശേഷം അതിന്റെ മുകളിൽ നിങ്ങൾ സൈൻ ചെയ്താൽ മതി ഇവിടെ ആപ്ലിക്കേഷൻ ഫോർ ദ പോസ്റ്റ് ഓഫ് നേഴ്സിംഗ് ഓഫീസർ ആണെങ്കിൽ അങ്ങനെ എഴുതി ബ്ലോക്ക് ലെറ്ററിൽ എഴുതണം അതിനുശേഷം അഡ്വർടൈസ്മെന്റ് നമ്പർ കൊടുത്തിട്ടുണ്ട് ആ അഡ്വർടൈസ്മെന്റ് നമ്പർ ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ട് ആ ഒരു നമ്പർ കറക്റ്റ് ആയിട്ട് ഇന്നത്തെ ഡേറ്റ് അതായത് 27/5/2021 ഈ ഒരു അഡ്വർടൈസ്മെന്റ് വന്നത് അപ്പൊ ആ ഡേറ്റും അഡ്വർടൈസ്മെന്റ് നമ്പറും ഇവിടെ കറക്റ്റ് ആയിട്ട് എഴുതണം ടു ബി സബ്മിറ്റഡ് ടു അപ്പൊ ഈ ഒരു പോസ്റ്റിലേക്കാണ് നിങ്ങൾ ബൈ പോസ്റ്റ് നമ്മൾ അയക്കേണ്ടത് ഇനി ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആൻഡ് ഡേറ്റ് അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഏത് ബാങ്ക് SBI ഓൺലൈൻ ബാങ്കിങ്ങോ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം അതിനുള്ള ഓപ്ഷൻ ഉണ്ട് എമൗണ്ട് 1,150 ആണെങ്കിൽ അങ്ങനെ 885 ആണെങ്കിൽ അത് ഇപ്പൊ നെയിം ഓഫ് ദ ബാങ്ക് ആൻഡ് അഡ്രസ് നമുക്ക് കൊടുക്കണം
പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ആപ്ലിക്കേഷൻ ഫോം ഷുഡ് ബി ഫിൽഡ് ഇൻ ബൈ കാൻഡിഡേറ്റ്സ് ഓൺ ഹാൻഡ് റൈറ്റിംഗ് നമ്മൾ ചെയ്യണം. സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഷുഡ് ബി സെൻഡ് ഫോർ ഈച്ച് പോസ്റ്റ്. കാൻഡിഡേറ്റ്സ് ഹു ആർ ഇൻ ഗവൺമെന്റ് സർവീസ് ഷുഡ് അപ്ലൈ ത്രൂ പ്രോപ്പർ ചാനൽ. ഗവൺമെന്റ് കാൻഡിഡേറ്റ് ആണെങ്കിൽ, നിങ്ങൾ സർവീസ് കാൻഡിഡേറ്റ് ആണെങ്കിൽ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിക്കണം. അതുപോലെ ഒ ബി സി സർട്ടിഫിക്കറ്റ് വേറൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ ഫില്ല് ചെയ്യണം. ഫുൾ നെയിം, ഫാദേഴ്സ് നെയിം, ഫാദേഴ്സ് ഓർ ഹസ്ബൻഡ് നെയിം, മദേഴ്സ് നെയിം, അഡ്രസ് ഫോർ കറസ്പോണ്ടൻസ്, പ്രസന്റ് റെസിഡൻഷ്യൽ അഡ്രസ് ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത്, പെർമനന്റ് അഡ്രസ്, ഡേറ്റ് ഓഫ് ബർത്ത്, സെക്സ്, മാരിറ്റൽ സ്റ്റാറ്റസ്, നാഷണാലിറ്റി, നെയിം ഓഫ് ദ സ്റ്റേറ്റ് ടു വിച്ച് യു ബിലോങ്, റിലീജിയൻ, വെദർ ബിലോങ്സ് ടു എസ് സി എസ് ടി, സ്പെസിഫൈ ചെയ്യണം ഏത് കമ്മ്യൂണിറ്റിയാണ്. ഇനി എന്തെങ്കിലും ഡിസബിലിറ്റി ഉള്ള കാറ്റഗറി ആണോ, എന്താണ് കാൻഡിഡേറ്റ് നോക്കണം. അപ്പം വിഷ്വലി ഡിസേബിൾഡ് ആണോ, ഓർത്തോപീഡിക്കലി ഹിയറിംഗ് ഡിസബിലിറ്റി ഉണ്ടോ എന്നോട് എഴുതണം. എക്സ് സർവീസ് മാൻ ആണോ, ആർ യു ഇൻ സർവീസ് കാൻഡിഡേറ്റ്, നിങ്ങൾ ഏതെങ്കിലും സർവീസ് കാൻഡിഡേറ്റ് എയിംസിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവിടുന്ന് നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് മേടിക്കണം. അതുപോലെ നിങ്ങൾ ഡീറ്റെയിൽസ് ഓഫ് സ്കൂൾ കോളേജ് പഠിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ പൂരിപ്പിക്കണം. ദെൻ എഡ്യൂക്കേഷൻ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ എസ് എൽ സി മുതൽ നിങ്ങൾ എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞവരാണെങ്കിൽ അതുവരെ ഉള്ളതെല്ലാം ഫില്ല് ചെയ്യണം. ഇവിടെ ഡീറ്റെയിൽസ് ഓഫ് വർക്ക് എക്സ്പീരിയൻസ് കൊടുക്കണം. ലാംഗ്വേജ് നോൺ ടു സ്പീക്ക് റീഡ് ആൻഡ് റൈറ്റ്, നോളജ് ഓഫ് ഹിന്ദി ലാംഗ്വേജ്, ഹിന്ദി ലാംഗ്വേജിനെ പറ്റി എഴുതണം. ഹാവ് യു ബീൻ എ കാൻഡിഡേറ്റ്, നമ്മൾ നേരത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ. റെഫറൻസ് വേണം, നിങ്ങളുടെ കോളേജിലെ ഏതെങ്കിലും ഒരു സീനിയർ ലെക്ചർ അല്ലെങ്കിൽ സീനിയർ പ്രൊഫസറോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിൻസിപ്പളിനെ ഒക്കെ അല്ലെങ്കിൽ ഒരു ടെസ്റ്റിമോണിയൽസ് വേണം, റെഫറൻസ് വേണം, നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് ഇത് മുഴുവൻ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ലിസ്റ്റ് ഓഫ് എൻക്ലോസേഴ്സ്, അപ്പൊ ഇവിടെ നിങ്ങളെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പീസ്, മാർക്ക് ലിസ്റ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ സെൽഫ് അറ്റസ്റ്റഡ് എഴുതിയിട്ട് നമ്മൾ അതിന്റെ കൂടെ അയക്കാനുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ സിഗ്നേച്ചർ ചെയ്യുക, അവിടെ പ്ലേസ് ആൻഡ് ഡേറ്റ് നിങ്ങൾ കൊടുക്കണം. അപ്പൊ ഇവിടെ എൻ ഒ സി കൊടുത്തിട്ടുണ്ട്. ഇപ്പം കേന്ദ്ര ഗവൺമെന്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ എൻ ഒ സി സർട്ടിഫിക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾ സൈന് മേടിക്കുക. അതുപോലെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ ഫോം, ഏത് അക്കൗണ്ടിലേക്കാണ് നിങ്ങൾ ഏത് അക്കൗണ്ടിൽ നിന്നാണ് പേയ്മെന്റ് ചെയ്തത്, ബാങ്ക് അക്കൗണ്ട് നമ്പർ, ഐ എഫ് സി കോഡ്, കറസ്പോണ്ടൻസ് അഡ്രസ്, ഇതെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് സിഗ്നേച്ചറൊക്കെ താഴെ ചെയ്തതിന് ശേഷം പേയ്മെന്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുക്കണം, എന്നിട്ട് അതൊക്കെ നമ്മൾ ചേർത്തിട്ട് വേണം നമ്മൾ അയക്കാൻ വേണ്ടി. ഇത്രയും കാര്യങ്ങൾ മറക്കരുത്. അപ്പൊ എല്ലാം തന്നെ ഒരു വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റി ആണ്, നമ്മൾ നന്നായിട്ട് പഠിക്കാൻ തുടങ്ങുക. ഈ ഒരു വർഷം നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്ന വർഷമാണ്. ധാരാളം എക്സാമുകൾ വരുന്നുണ്ട്, ഒരു കണക്കിന് ഒരു അനുഗ്രഹമാണ്. കാരണം എല്ലാം കൂടെ ഒന്നിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു പഠനം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എക്സാം കിട്ടാനുള്ള സാധ്യതയാണ് അവിടെ കാണുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് എക്സാം നിങ്ങൾക്ക് കിട്ടും, ഒന്നെങ്കിൽ നഴ്സിംഗ് ട്യൂട്ടർ അല്ലെങ്കിൽ ഡി എം ഇ, നിംഹാൻസ്, എയിംസ് വരുന്നുണ്ട്, ഇ എസ് ഐ സി റെയിൽവേ പെൻഡിംഗ് ആണ്. അപ്പൊ ഈ ഒക്കെ എക്സാം ഡി എസ് എസ് ബി വരുന്നുണ്ട്. അപ്പൊ ഈ എക്സാമുകളിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് എക്സാം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.